ഇതാണ് വട്ടത്തിയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ സുജയ് സുധാകരൻ. വട്ടത്തിലാറ് ഇന്ന് സജീവമാണ്. ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ്, പോലീസ് ജീപ്പ് ഇവയെല്ലാം ഇവിടെയുണ്ട്. ഒരുപാട് സന്നാഹങ്ങളോടെയാണ് ഇന്ന് 7/6/2022 ചൊവ്വാഴ്ച ദിവസം. ഇന്നലെ അതായത് 6/6/2022 തിങ്കളാഴ്ച 5:30 to 6 ഇടയിലാണ് 3 വട്ടത്തിയാറ്റിൽ കുളിക്കാൻ വന്നതിൽ നിന്നും ഒരാൾ വെള്ളത്തിലേക്ക് താഴ്ന്നുപോയത്. ആഴക്കയത്തിൽ മുങ്ങിപ്പോയ ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ചടയമംഗലം പോലീസും ഫയർഫോഴ്സും ഇന്നലെ തന്നെ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. ഇന്നലെ ഏകദേശം ഒരു 6:15 മുതൽ ഒരു 7 മണി വരെ പോലീസും ഫയർഫോഴ്സും ഒക്കെ സജീവമായി ഇവിടെ തെരച്ചിൽ. പക്ഷേ ഇദ്ദേഹത്തെ രക്ഷിക്കാനോ അദ്ദേഹത്തിന്റെ ബോഡി വീണ്ടെടുക്കാനോ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇത്രയും സമയം ആയതിനാൽ മരണം ഉറപ്പായി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു 7 കഴിഞ്ഞതോടുകൂടി നല്ലതുപോലെ ഇരുട്ട് പരന്നപ്പോൾ പോലീസും റെസ്ക്യൂ സന്നാഹങ്ങളും ഒക്കെ ഇവിടെ നിന്ന് പോയി, ബോഡി കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ ഒരു 8 മുതൽ ഇവിടെ തിരച്ചിൽ ആരംഭിച്ചു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള വാർഡ് മെമ്പറും പഞ്ചായത്ത് അധികൃതരും ഒക്കെ ഇതിൽ സജീവമായിട്ട് എത്തിച്ചേർന്നു. എല്ലാവരുടെയും നേതൃത്വത്തിൽ കൊല്ലം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിൽ അവർ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 6 അടുപ്പിച്ച് ആവുകയാണ്. ഈ സമയത്തും അവർ അശ്രാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് അവർ തിരച്ചിൽ നടത്തുന്നതാണ്. ഏകദേശം ഒരു 2-3 വരെയും അവർ വെള്ളത്തിൽ മുങ്ങി തപ്പുകയാണ് ചെയ്തത് ബോഡിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഈ സമയത്തൊന്നും ബോഡി കിട്ടിയിരുന്നില്ല. അതിന് ശേഷം ഈ സ്പീഡ് ബോട്ട് വളരെ വേഗത്തിൽ വെള്ളത്തിലൂടെ ഓടിച്ച് തീരെ ഇളക്കമുണ്ടാക്കി. ഈ ബോഡി വെള്ളത്തിൽ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അനങ്ങുകയോ ഉയർന്നു വരികയോ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഉള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വെള്ളത്തിലേക്ക് വീണ്ടും ഇറങ്ങി നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഏകദേശം 30 അതിൽ കൂടുതലൊക്കെ ആഴമുള്ള സ്ഥലങ്ങളാണ് വട്ടത്തിയാറ്റിൻ്റെ ഈ ഹൃദയഭാഗത്ത് ഉള്ളത്. ഇവിടെ മണൽ വാരി കുഴിഞ്ഞ് വളരെ ആഴത്തിലുള്ള ഒരു സ്ഥലമാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീം തന്നെ പറയുന്നത് അവർക്ക് അങ്ങ് അടിയറ്റം കാണാൻ കഴിയുന്നില്ല എന്നാണ്. അത്രയ്ക്ക് ആഴമുണ്ട് ഈ സ്ഥലത്തെല്ലാം. എങ്കിലും അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു. ഇതുവരെ ബോഡി കിട്ടിയിട്ടില്ല. ഈ സംഭവത്തോടുകൂടി തന്നെ നിരവധി ആളുകളാണ് ഈ ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളത്തിൽ കുളിക്കാനായിട്ട് വരുന്നവരും അതുപോലെ സ്ഥലം കാണാൻ വരുന്നവരും ഒക്കെ ഉണ്ട്. ധാരാളം ആളുകളാണ് ദിവസവും ഇവിടെ വന്നു പോകുന്നത്. ഇവിടെ ഇതിനു മുന്നേ അപകട സാധ്യതാ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബോർഡുകളൊക്കെ ഇതുപോലെ സാഹസികമായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിനോ മറ്റോ ഒക്കെ വരുന്നവർ തന്നെ അതിനെ എടുത്തു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ബോർഡുകളൊന്നും ഇന്ന് ഇവിടെ നിലവിലില്ല. എന്നാൽ ഈ നാട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് ഈ പ്രദേശത്ത് ഇതൊരു എസ്റ്റേറ്റിൻ്റെ ഉൾഭാഗമാണ്. നമ്മുടെ റോഡിൽ നിന്ന് ഏകദേശം 1 സഞ്ചരിച്ചാണ് ഈ ആറ്റിലേക്ക് എത്തുന്നത്. ഇവിടെ ആരെങ്കിലും വീണുപോയാൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് സ്പോട്ടിൽ പെട്ടെന്ന് ആർക്കും എത്തിപ്പെടാൻ കഴിയില്ല. വിവരമൊക്കെ അറിഞ്ഞ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയാൽ മാത്രമേ ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. അത് ആ സമയം ഒരുപാട് വൈകിട്ടുണ്ടാകും. അപ്പം അത്തരത്തിലുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇന്നത്തെ തെരച്ചിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിച്ചിട്ട് ഇനി അടുത്ത ദിവസം രാവിലെ തന്നെ എത്താമെന്ന് പോലീസും അതുപോലെ തന്നെ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വാർഡ് മെമ്പറും ഒക്കെ പറഞ്ഞു. അടുത്ത ദിവസം അതായത് ബുധനാഴ്ച രാവിലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസും ഒക്കെ സ്ഥലത്തെത്തും.
തിരച്ചിൽ വീണ്ടും ആരംഭിക്കും. അവരുടെ സാധന സാമഗ്രികൾ ഇതിനു വേണ്ടിയുള്ള വസ്തുവകകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവർ പാക്കപ്പ് ചെയ്യുകയാണ്. ഇനിയും തിരച്ചിൽ തുടരാൻ കഴിയില്ല, നേരം ഇരുട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് കാഴ്ചക്കാരായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഈ നാട്ടും പ്രദേശത്തിലുള്ള ആളുകൾ പോലും ഈ വെള്ളത്തിൽ വന്ന് ഇറങ്ങാൻ മടിക്കും, കാര്യം ഇത്രയും ആഴമുള്ളതിനാൽ തന്നെ. ഈ വട്ടത്തിലാറ് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. കേരളത്തിൽ ഒട്ടാകെയുള്ള പലർക്കും ഈ സ്ഥലം അറിയാവുന്നതാണ്, ഒരുപാട് പേരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ് ഈ സ്ഥലം. അതായത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജടായു പാറയിലെ ശില്പം നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ അടുത്തുനിന്നും ഏകദേശം 3-4 കിലോമീറ്ററോളമാണ് ഈ വട്ടത്തിയാറ്റിലേക്ക് ഉള്ളത്. അപ്പോൾ ജടായു പാറയിൽ വരുന്ന ഒരുപാട് പേരും ഈ വട്ടത്തിയാറ് സന്ദർശിക്കുകയും ഈ മനോഹരമായ സ്ഥലം കണ്ട് മടങ്ങുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിരവധി ആളുകളാണ് ഇവിടേക്ക് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രദേശമാണ് ഈ വട്ടത്തിയാർ. ഒരു 500-600 ഏക്കറുകളോളം റബ്ബർ എസ്റ്റേറ്റിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം, അതാണ് ഈ കല്ലടത്തണ്ണി. കല്ലടത്തണ്ണിയിലെ ഈ സ്ഥലത്തിൽ ഇവിടുത്തെ ആളുകളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ജലാശയമാണ് ഈ വട്ടത്തിലാർ. ഇപ്പോൾ ഉണക്ക് സമയത്ത് നമുക്ക് ജലക്ഷാമം നേരിടുമ്പോൾ ഈ നാട്ടിലുള്ളവരും മറ്റു നാടുകളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ എത്തി കുളിച്ച് പോകാറുണ്ട്. ഇവിടെയാണ് വട്ടത്തിൽ തങ്ങൾ മഹുതറ ഉള്ളത്. പണ്ട് വട്ടത്തിൽ തങ്ങൾ വന്ന് ഇരുന്ന സ്ഥലമാണ്, അങ്ങനെ ഒരു അറിവ് ചില വിശ്വാസികളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പൈസ നൽകുന്നതിനും നേർച്ച കഴിപ്പിക്കുന്നതിനും ഒക്കെ ഇവിടെ ഇപ്പോഴും ആളുകൾ വരാറുണ്ട്. അതും ഇവിടേക്ക് ജനശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമാണ്. അങ്ങനെയും ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ വട്ടത്തി ആറിന് സമീപത്താണ്, ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്താണ് വല്ലഭംകുന്ന് ഹിൽ ടോപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ചടയമംഗലം ജടായു പാറയിലേക്കാൾ അതിനേക്കാൾ ഉയരത്തിലും അതിനേക്കാൾ വലുപ്പവുമുള്ള മറ്റൊരു പാറയാണ് ഈ വല്ലഭംകുന്ന് ഹിൽ ടോപ്പ്. ആ വല്ലഭംകുന്ന് ഹിൽ ടോപ്പ് ഈ അടുത്ത ഇടയ്ക്ക് ഒരുപാട് പേര് അറിയപ്പെടുകയും ഒരുപാട് സഞ്ചാരികൾ വരികയും ഒരുപാട് സ്ഥലങ്ങളെയും അവിടെ സ്ഥലം കാണാനെത്തുന്നവരും ഈ വട്ടത്തിയാറിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഈ വട്ടത്തിയാറിൽ വരുന്നവർ അവിടെയും പോകാറുണ്ട്. ഇങ്ങനെ ഒരു മ്യൂച്വലായിട്ട് ആളുകൾ സന്ദർശിക്കുന്ന ഒരു അതുപോലെ വല്ലഭം. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ ആളുടെ കോടി കിട്ടുന്നതിന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുകയാണ്. അവരുടെ ബന്ധുമിത്രാദികളുണ്ട്. അപ്പോൾ ഇദ്ദേഹം പുനലൂര് ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധു വീട്ടിലേക്ക് സന്ദർശനത്തിന് വന്ന സാഹചര്യത്തിലാണ് ഇവിടെ കുളിക്കാനായിട്ട് ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം 5-6 മണിക്കിടയിലുള്ള ഒരു സമയത്താണ് ഇദ്ദേഹം വെള്ളത്തിലേക്ക് വീഴുന്നത്. ഒപ്പം 2 സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു. അവർ വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല, അവർ മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അവർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് മറ്റുള്ളവരൊക്കെ എത്തിയതും രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചതും. പക്ഷേ ഒരുപാട് ഇരുട്ടിയ സമയമായതിനാൽ അവിടെ ആർക്കും പെട്ടെന്ന് ഇറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ രക്ഷാപ്രവർത്തനം വളരെ സജീവമായി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളെ ഈ പ്രദേശവാസികൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താറുണ്ട്, ഇവിടെ വളരെ ആഴമേറിയ സ്ഥലമാണ്. ഇത് കൊല്ലം ഫയർഫോഴ്സ് റെസ്ക്യൂ ടീമാണ്. അപ്പോൾ അവരുടെ വാഹനവും അതുപോലെ തന്നെ അതിനെ ക്യാരി ചെയ്യാനുള്ള നമ്മുടെ സ്പീഡ് ബോട്ടിനെ ക്യാരി ചെയ്യാനുള്ള സംവിധാനങ്ങളും എല്ലാം ഈ വണ്ടിയിലുണ്ട്. അപ്പോൾ ഫയർഫോഴ്സിൻ്റെ 2 വണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ വണ്ടി കൂടാതെ മറ്റൊരു വണ്ടി കൂടി എത്തിയിട്ടുണ്ട്.
നമ്മുടെ ചടയമംഗലം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മെമ്പർ സജീവമായിട്ട് ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സജീവമായിട്ടുള്ള ഒരു നേതൃത്വം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. രാവിലെ 8 മണിക്ക് തുടങ്ങിയ ഉദ്യമമാണ്. ഇവർ വളരെ അശ്രാന്തമായ പരിശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ 6 മണി കഴിഞ്ഞതോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ചത്. വട്ടത്തി ആറ്റിലേക്ക് എത്തിയാൽ നമ്മൾ നേരെ വന്നിറങ്ങുന്ന ഭാഗത്ത് നിന്ന് ഈ അരികിലൂടെയുള്ള ഈ വഴിയിലൂടെ ഈ വട്ടത്തിയാറിൻ്റെ താഴെ ഭാഗത്തോട്ട് മറ്റൊരു ഭാഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയും. ഈ മരണമടഞ്ഞ വ്യക്തിയുടെ ബന്ധുക്കളാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ ജീവനറ്റ ആ ഒരു ശരീരമെങ്കിലും ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്താണ് ആളുകൾ കുളിക്കാനായി ഇറങ്ങുന്ന സ്ഥലം. ഇവിടെ എല്ലാം തന്നെ വളരെ ആഴമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയാണ് അവർ അവരുടെ ഡ്രസ്സുകളൊക്കെ അഴിച്ചു വെച്ചിട്ട് വെള്ളത്തിലേക്ക് കുളിക്കാനിറങ്ങിയത്. ആ ഡ്രസ്സുകൾ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നമ്മളിപ്പോൾ ഈ നേരെ കാണുന്ന
ഈ ഭാഗത്താണ് അയാൾ കുളിക്കാൻ ഇറങ്ങിയതും വെള്ളത്തിലേക്ക് ആഴ്ന്നു പോയതും. അപ്പോൾ ഇവിടെയെല്ലാം സജീവമായ തെരച്ചിൽ നടത്തി, ഇവിടെയെല്ലാം വളരെ നന്നായിട്ട് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഇവിടെയൊന്നും ബോഡി കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ചെറിയ ഒഴുക്കുള്ളതിനാൽ, അടിയൊഴുക്ക് ഉള്ളതിനാൽ ഈ ബോഡി മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിപ്പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ സ്പീഡ് ബോട്ടിൽ വളരെ താഴേക്ക് പോയി വരെ നോക്കിയിരുന്നു. അവിടെയൊക്കെ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി പരിശോധിച്ചു, അവിടെയെങ്ങും ബോഡി കിട്ടിയിട്ടില്ല. ഇത് നമ്മുടെ പള്ളിക്ക പുഴയുടെ ഭാഗമാണ് ഈ വട്ടത്തിലാറ്. നമ്മളെ കുളത്തൂപ്പഴ ആറ് കുളത്തൂപ്പഴ ആറിൻ്റെ ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് മടങ്ങുകയാണ്. നാളെ രാവിലെ വെളുപ്പിന് തന്നെ അവരിവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് ബോഡി തിരയുന്നതിന് വേണ്ടിയിട്ട്.